ഹായ് നമസ്കാരം. അങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എവിക്ഷനൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിൽ തിമിർത്ത് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് നന്ദി പറയുന്നു. താങ്ക് യു സോ മച്ച്. ഡെയ്സി, നവീൻ എന്നിവർ പങ്കുവച്ച വീഡിയോ ആണിത്. കാര്യങ്ങളെല്ലാം ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഡെയ്സി വീഡിയോയുടെ അവസാനം കൂടുതൽ എക്സ്പ്രഷൻ ഒന്നും ഇടണ്ട എന്ന് പറഞ്ഞത്. പുറത്ത് നവീനെതിരെ റോബിനെ തെറിവിളിച്ചതിന് ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുവെന്ന സത്യവും ഉറപ്പായും നവീൻ അറിഞ്ഞു കാണുമെന്നും പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഞങ്ങൾ ഫ്ലൈറ്റിൽ തിമിർത്ത് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. താങ്ക് യു സോ മച്ച്.